വിദ്യാഭ്യാസ വിദഗ്ധനും കോർപ്പറേറ്റ് കൺസൾട്ടന്റും മോട്ടിവേഷണൽ സ്പീക്കറും നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ റാഷിദ് ഖസാലിയെ ഈ ചടങ്ങിലേക്ക് ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ പനമരം പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ സുബൈർ അവർകളാണ്. ശ്രീ സുബൈർ അവർകളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രവർത്തനങ്ങളിലും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുറ്റാൻ പിടിക്കുന്ന ശ്രീ അസീസ് മാനിയലിനെ ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 21 വാർഡ് മെമ്പർ ശ്രീ അജയകുമാർ സന്നിഹിതരാണ്. ശ്രീ അജയകുമാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ 1 വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ ശ്രീമതി ഹസീന ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്ന ശ്രീമതി ഹസീനയെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. 10 വർഷക്കാലത്തോളം ഈ സ്കൂളിന്റെ സാരഥിയായിരുന്നു. ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒത്തിരിയേറെ പങ്കുവഹിച്ച ശ്രീമതി തങ്കം ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ എൻ തോമസ് മാസ്റ്റർ, ഒത്തിരി വർഷത്തെ അനുഭവമുള്ള പ്രധാനാധ്യാപകൻ, സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ ഇസഹാഖ്, ഞങ്ങളുടെ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്ന ശ്രീ ഇസഹാഖിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. MBTA പ്രസിഡന്റ് ശ്രീമതി ഐശ്വര്യ, അമ്മമാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ശ്രീമതി ഐശ്വര്യയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. KNK മാസ്റ്റർ, അദ്ദേഹം മുകളിലേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമ്മള് അദ്ദേഹം താഴെ നിന്ന് തന്നെ പോയി എല്ലാവരെയും കാണണമെന്ന് അദ്ദേഹത്തിന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് വന്നതാണ്. അപ്പോൾ സാറ് ഒത്തിരി സ്നേഹത്തോടെ പൂർവ്വ വിദ്യാർത്ഥികളെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്ന KNK മാസ്റ്ററെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ ആദ്യ വിദ്യാർത്ഥി അന്ത്രു കേളത്ത്, നമ്മുടെ അഡ്മിഷൻ രജിസ്റ്റർ പ്രകാരം 5-ാമത്തെ വിദ്യാർത്ഥിയാണ് ശ്രീ അന്ത്രു. പ്രായാധിക്യം മൂലവും നമ്മളെല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ അന്തർക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. 5 ഗാന്ധി മെമ്മോറിയൽ UP സ്കൂളിന്റെ രജത വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാപൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഓർമ്മച്ചെപ്പ് തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ ഇന്റർനാഷണൽ ട്രെയിനറും ഭാരതിയാർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗവും നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ MDയുമായ ശ്രീ റാഷിദ് ഖസാലിയെ ഏറെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
മകൻ പഠിച്ചു, മകന്റെ മകൻ പഠിച്ചു, നല്ലൊരു പരിപാടിയായിരുന്നു. അതിനോടനുബന്ധിച്ചുള്ള
വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുക അതിനെ ഞങ്ങളെ പോലെയുള്ള വയോജനങ്ങളെ ഓർമ്മിക്കാനും ഇങ്ങനെ വിളിച്ച് ആദരിക്കാനും ഒക്കെ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അതൊരു മഹാത്ഭുതമായി തോന്നുന്നു ഞങ്ങളെ കൂടെ ഒന്നിച്ച് പഠിച്ച ആളുകളും വളരെ അധികം ആളുകൾ യാത്രയായി സ്വർഗത്തിലെത്തി കണ്ണു നിറഞ്ഞ് കാണാന്ന് പറഞ്ഞാല് ഇത്രയൊക്കെ പരമഭാഗ്യം ഇതിന്റെ പരമഭാഗ്യത്തിന് ഒരു അവസരം ഒരുക്കിയിട്ടുള്ള ഇതിന്റെ തണ്ടാടകരോട് ഞാൻ ആദ്യം എല്ലാ വിധത്തിലുള്ള ഹൃദയം നിറഞ്ഞ് കൃതജ്ഞതരേഖപ്പെടുത്തുക ആദ്യമാണ്
അടിയിറങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലേക്ക് പുതുധാരയിലേക്ക് ലയിച്ചു ചേർന്ന മുഴുവൻ വിദ്യാർത്ഥി അധ്യാപകരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അവർക്കെല്ലാം തമ്മിൽ കാണുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യങ്ങളോടെ നമ്മൾ ഇന്നിവിടെ പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം ആഘോഷിക്കുകയാണ്. ഈ ജൂൺ മാസം മുതൽ തന്നെ ഞങ്ങൾ ഇതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. നിരവധിയായ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ എല്ലാവർക്കും ഇതിലേക്കുള്ള ക്ഷണം നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഇനിയും ഒത്തിരിയേറെ പേരിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചുവെങ്കിലും ഇനിയും ഒത്തിരിയേറെ പേർ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. നിങ്ങളുടെ നിറമുള്ള സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ഈ ഗാന്ധി മെമ്മോറിയൽ യു പി സ്കൂളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്നത് ബഹുമാന്യനായ റാഷിദ് ഗസാലി അവരുകളാണ്. വിദ്യാഭ്യാസ വിദഗ്ധനും കോർപ്പറേറ്റ് കൺസൾട്ടന്റും മോട്ടിവേഷണൽ സ്പീക്കറും നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ റാഷിദ് ഗസാലിയെ ഈ ചടങ്ങിലേക്ക് ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുക. നമ്മുടെ ഈ പൂർവ്വ വിദ്യാഭ്യാസ സംഘത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് ഇവിടെ എത്തിയ നമ്മുടെ വിശിഷ്ട വ്യക്തി ഈ വിദ്യാർത്ഥിയുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പ്രിയങ്കരനായ റാഷിദ് ഗസാലി അവർ, അതുപോലെ ഈ പരിപാടിയിൽ എത്തിയ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കെ ടി സുബേർ, അതുപോലെ തന്നെ മുൻ എച്ച്എംഎ തങ്കർ ടീച്ചർ, നമ്മുടെ ഈ പരിപാടിയിൽ എന്താണെന്ന് വെച്ചാൽ ഈ അധ്യാപകർ കൂട്ടായ്മ കൊണ്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ശേഷം ഞാൻ പലതരത്തിലുള്ള പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഉള്ള മക്കൾ ചിലപ്പോൾ എന്റെ മകൻ വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗഢ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് വിദ്യാർത്ഥികളും ചേർന്നുള്ള ഈ ഒരു സംഗമം വളരെ ആഹ്ലാദവും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിൽ മറക്കാനുള്ള അനുഭവമാണ് ഇവിടെ. ഞാൻ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നൊന്നും പറയുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ പറയാൻ കേൾക്കാം ഇപ്പോഴും അവർ വിദ്യാർത്ഥികൾ തന്നെയാണ് ഉയർന്നിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ പോകും ആ ഒരു കാര്യത്തിൽ ആ ഒരു ആഹ്ലാദവും സന്തോഷവും തന്നെയാണ് എപ്പോഴും ജീവിതത്തിൽ പറയുന്നത്. നമ്മുടെ പഴയ കൂട്ടുകാരെയും ഈ ഒരു സംഘത്തിൽ കാണുവാനും സംസാരിക്കുവാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു പുണ്യമായി തന്നെയാണ് നമ്മുടെ കഴിയണം. കാരണം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹങ്ങളോടും വളരെ പ്രയാസകരമായുള്ള ചിന്തകളോടും കൂടി ഉറക്കം പോകുന്നു. അത്
ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായല്ലോ. 1949 ശേഷമുള്ള 2023 വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ ആദ്യ വിദ്യാർത്ഥിയെ നിങ്ങൾ കണ്ടല്ലോ, അന്തുർക്കാനെ കണ്ടല്ലോ. ഞാൻ ഇതിൽ കൂടുതൽ എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ല, സ്കൂളിൻ്റെ ആയതുകൊണ്ട് തന്നെ എല്ലാം നിൽക്കട്ടെ, കുറേ കാലം കഴിയുമൊക്കെ കാണാമല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇതിൽ അവസാനിക്കുന്നില്ല, രണ്ടാം പാർട്ടും കൂടി വരും. അതും നിങ്ങൾ എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ റാഷിദ് ഗസാലിൻ്റെ പ്രസംഗം ഞാൻ ഇതിലിട്ടിട്ടില്ല, കാരണം അത് കുറച്ച് ലെങ്ത്തുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് രണ്ടാം പാർട്ടിൽ വരും. നിങ്ങൾ എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി പരിപാടിയല്ലേ നമ്മുടെ സ്കൂളിൽ നിന്ന്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അല്ലേ, അപ്പൊ ഓക്കെ, ചാനൽ കാണാം, ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഇത് കഴിയുന്നില്ല, ഒരു വീഡിയോ കൂടി വരും, അതായത് ഇതിൻ്റെ ബാക്കി വീഡിയോ കൂടി വരും. അപ്പോൾ അതും കൂടി നിങ്ങൾ എന്തായാലും കാണുക, ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെക്കും.